നമസ്കാരം. ഹിന്ദു ജീവിതചര്യ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എപ്പോഴും നാം ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ ജനങ്ങൾ കൃഷ്ണ രാധേ എന്ന് പറയുന്നതിന് പകരം രാധാകൃഷ്ണ എന്ന നാമമാണ് പറയാറുള്ളത്. ഇതിനു പിന്നിൽ ഒരു വലിയ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഭഗവാന് സ്വയം അറിയാവുന്നതാണത്. രാധയുടെ മാഹാത്മ്യം അറിയാത്തവരാണ് കൃഷ്ണ കൃഷ്ണ എന്ന് ജപിക്കുന്നത്. അവർ സ്വന്തം സമയം വെറുതെ നഷ്ടപ്പെടുത്തുന്നു. വല്ലവന്റെയും ചൂണ്ടയിൽ മത്സ്യം പിടിക്കാൻ പാടുപെടുന്ന പോലെയാണത്. ശ്രീമദ് ദേവി ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഏതൊരു ഭക്തനാണോ രാധയുടെ നാമം സദാ ചൊല്ലുന്നത് അവരുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നു. അതുകൊണ്ട് ആദ്യം രാധയെ വിളിച്ചു വേണം കൃഷ്ണനെ പ്രാർത്ഥിക്കാൻ. എവിടെയാണോ ശ്രീ ഭഗവതി രാധാദേവി ഇരിക്കുന്നത് അവിടേക്ക് കൃഷ്ണൻ സ്വയം നടന്നു വരും. പുരാണങ്ങളിൽ പറഞ്ഞതനുസരിച്ച് ഭഗവാൻ കൃഷ്ണൻ സ്വയം പറയുന്നു, രാധ തൻ്റെ ആത്മാവാണെന്ന്. ആ രാധയിൽ ഞാനും എന്നിൽ രാധയും വസിക്കുന്നു. കൃഷ്ണനിഷ്ടം ജനങ്ങൾ രാധയെന്ന് ജപിക്കുന്നതിലാണ്. ഈ നാമം കേട്ട് ഭഗവാൻ അതിപ്രസന്നനാവുന്നു. ഇതിൻ്റെ മാഹാത്മ്യം കൃഷ്ണൻ നാരദന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. വ്യാസമുനിയുടെ പുത്രനായ ശ്രീശുകൻ രാധയുടെ കൊട്ടാരത്തിൽ ഒരു തത്തയായി താമസിച്ചിരുന്നു. ശുകദേവൻ എപ്പോഴും രാധേ രാധേ എന്ന് ജപിച്ചിരുന്നു. ഒരു ദിവസം രാധ ശുകനോട് പറഞ്ഞു, ഇനി മുതൽ നീ എപ്പോഴും കൃഷ്ണ കൃഷ്ണ എന്ന് ജപിക്കണം. ശുകദേവൻ അതനുസരിച്ച് കൃഷ്ണ കൃഷ്ണ എന്ന് ഉരുവിടാൻ തുടങ്ങി. ഇത് കേട്ട് മറ്റു തത്തകളും കൃഷ്ണ കൃഷ്ണ എന്ന് ജപിക്കാൻ തുടങ്ങി. രാധയുടെ സഖികളും കൃഷ്ണനാമം ഉരുവിട്ടു തുടങ്ങി. ആ നഗരം മുഴുവൻ കൃഷ്ണമയമായി. ആരും രാധയുടെ നാമം ചൊല്ലിയില്ല. ഒരു ദിവസം കൃഷ്ണൻ ഉദാസഭാവത്തിൽ രാധയുടെ സമീപത്ത് രാധയെ കാണാൻ വന്നു. വഴിയിൽ നാരദനെ കണ്ടു. കൃഷ്ണന്റെ മ്ലാനമായ മുഖം കണ്ട് അദ്ദേഹം ചോദിച്ചു, പ്രഭു, അങ്ങ് എന്തുകൊണ്ടാ ഉദാസീനനായിരിക്കുന്നതെന്ന്? കൃഷ്ണൻ പറഞ്ഞു, രാധ എല്ലാവരെയും കൃഷ്ണനാമം പഠിപ്പിച്ചിട്ടുണ്ട്. ആരും രാധ എന്ന് ചൊല്ലുന്നില്ല. ഞാൻ പ്രസന്നനാവുന്നത് രാധനാമം കേൾക്കുമ്പോഴാണ്. ഇത് കേട്ട് രാധാദേവി കരഞ്ഞുപോയി. ശുകനോട് വീണ്ടും രാധ രാധേ എന്ന് ജപിക്കാൻ പറഞ്ഞു. അതിനുശേഷമാണ് രാധാനാമം ആദ്യവും പിന്നെ കൃഷ്ണനാമവും ചേർത്ത് രാധാകൃഷ്ണനാമം എല്ലാവരും ചൊല്ലാൻ ആരംഭിച്ചത്. കാരണം ആത്മതത്വത്തോടാണ് ഭഗവാൻ ചേർന്നിരിക്കുന്നത്. ആ ആത്മതത്വം രാധ തന്നെയാണ്. ഈ ജീവനും ഇതറിയുമ്പോഴാണ് ഭഗവാനും പ്രസന്നനാവുന്നത്. നന്ദി, നമസ്കാരം.